എല്ലാവർക്കും നമസ്കാരം സ്കോർ അക്കാദമിയിലേക്ക് സ്വാഗതം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് KSEB സബ് എഞ്ചിനീയർ എക്സാമിന് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഓൾറെഡി തന്നെ കേരള PSC അതിൻ്റെ എക്സാം ഡേറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു 10th February എക്സാം നടക്കുക എല്ലാവർക്കും അറിയാം അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ എക്സാം എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഈ എക്സാമിനിലൂടെ ഒരു ജോലി കൈവരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും അത് നിങ്ങൾ പ്രിപ്പറേഷൻ്റെ ഏത് സ്റ്റേജിലാണെങ്കിലും അതായത് നമുക്ക് പ്രധാനമായി മൂന്ന് രീതിയിൽ ഇതിനെ ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യുന്നവരെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം ഫസ്റ്റ് ഓഫ് ഓൾ ബിഗിനേഴ്സ് അതായത് നിങ്ങൾ കാര്യമായിട്ടൊരു പ്രിപ്പറേഷൻ നിങ്ങൾക്കൊരു ബേസിക്സ് അറിയാമായിരിക്കും കാര്യമായിട്ടൊരു പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടാവില്ല ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ പിന്നെ അതുപോലെ തന്നെ പ്രിപ്പറേഷൻ നിങ്ങൾ നടക്കുന്നുണ്ട് പക്ഷേ പലരും കോൺഫിഡൻ്റ് ആയിരിക്കില്ല പല പല കാരണങ്ങൾ കൊണ്ട് കോൺഫിഡൻ്റ് ആയിരിക്കില്ല ഇടയ്ക്ക് വെച്ച് പ്രിപ്പറേഷൻ നിന്ന് പോയതായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചുള്ള പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തവരായിരിക്കാം പിന്നെ ഓഫ് കോഴ്സ് കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ടുള്ളവർ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിരിക്കും ആദ്യമായിട്ട് ഞാനൊരു കാര്യം ഈ ഇതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് ബിഫോർ വി സ്റ്റാർട്ട് നമുക്ക് എന്താണ് ഈ ഒരു എക്സാമിന് വേണ്ടി അതായത് നമ്മൾ ഓൾറെഡി ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ എന്തൊക്കെ ചലഞ്ചസാണ് നേരിടാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കും ഒരു കോമ്പറ്റീഷൻ ലെവൽ എന്നുള്ളത് അതുപോലെ തന്നെ നമ്മൾ ഏത് ലെവലിലാണ് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പാറ്റേൺ അനുസരിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എത്ര മാർക്ക് വരെ സ്കോർ ചെയ്താലേ നമുക്കൊരു ചാൻസ് എങ്കിലും ഉള്ളൂ എന്നൊക്കെയായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഇതൊരു പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക മാത്രമല്ല നമുക്ക് ഇനി അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് നല്ലൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഏത് സ്റ്റേജിലാണ് നിങ്ങളുടെ പ്രിപ്പറേഷനെങ്കിലും നിങ്ങൾക്ക് ഒരു റാങ്ക് ലിസ്റ്റിൽ എത്താനും അതുപോലെ തന്നെ അതിലൊരു ജോലിയിലേക്ക് കൺവേർട്ട് ചെയ്യാനും സാധിക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിഗിനർ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു നല്ലൊരു ചാൻസ് ഉണ്ട് അതിലേക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ബിഫോർ വി സ്റ്റാർട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കണം ആദ്യമായിട്ട് നമ്മുടെ ചലഞ്ചസ് എന്തൊക്കെയാണ് ഈ ഒരു എക്സാമിന് നേരിടുമ്പോഴുള്ള ചലഞ്ചസ് എന്ന് പറയുന്നത് ഒന്ന് സിലബസ് ഇനി സിലബസ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ സിലബസ് വന്നിട്ടില്ല ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് നമുക്ക് അവൈലബിൾ അല്ല ആ സിലബസിന് നമ്മൾ വ്യക്തമായി ഒന്ന് അനലൈസ് ചെയ്യണം സിലബസിൻ്റെ അനാലിസിസ് വീഡിയോ നമ്മുടെ ഒരു കോഴ്സ് പ്ലാൻ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ടാവും ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ടാവും ആദ്യമായിട്ട് നമ്മുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ മാത്രമേ നമ്മൾ ഈ 70 days ചെയ്യാൻ പാടുള്ളൂ കാരണം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഏത് കേരള PSC എക്സാം എടുക്കുകയാണെങ്കിലും എസ്പെഷ്യലി ഇലക്ട്രിക്കൽ എക്സാം എടുക്കുകയാണെങ്കിലും സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് സിലബസ് നമ്മൾ കാണാപ്പാടം തന്നെ പഠിച്ചിട്ടുണ്ട് അത്രയ്ക്ക് തറവായിരിക്കണം നമ്മുടെ സിലബസ് രണ്ടാമത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ലെവലാണ് നമ്മൾ എത്ര മാർക്ക് വരെ സ്കോർ ചെയ്യും ഒരു എക്സാം എളുപ്പമാണെങ്കിൽ എങ്ങനെയാണ് എക്സാം ഇത്തിരി ടഫ് ആണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഒരു മിനിമം നമ്മൾ സ്കോർ ചെയ്യേണ്ട മാർക്ക് എത്രയാണ് പലപ്പോഴും നമ്മൾ വിചാരിക്കും 50 marks മതിയോ അല്ലെങ്കിൽ 30 marks 40 marks അല്ലെങ്കിൽ 60 marks തന്നെ മതിയോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും അതിന് ആ സംശയങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യുന്നുണ്ടാവും അപ്പോൾ അതൊന്ന് പിന്നെ എക്സാം പാറ്റേൺ ഒരു ലേറ്റസ്റ്റ് എക്സാം പാറ്റേൺ എന്നുള്ളത് ഞാൻ അധികം സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല കാരണം നമ്മൾ തുടക്കം തൊട്ടേ നമ്മൾ പറയുന്നത് തന്നെയാണ് എക്സാമിൻ്റെ പാറ്റേൺ മാറുന്നുണ്ട് അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ഇപ്പോൾ എല്ലാവരും ഒരു റീസെൻ്റ് ആയിട്ടുള്ള എക്സാം ചെയ്തപ്പോൾ പലരും പറയുന്നത് ഇനി നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പഠിക്കാം എന്നുള്ളതാണ് അങ്ങനെയല്ല സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആർക്കും പഠിക്കാൻ സാധിക്കില്ല കോൺസെപ്റ്റ് ഓറിയൻറ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് കൺഫ്യൂഷനും ഇല്ലാതെ തന്നെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് വരാം അപ്പോൾ ഇതിൽ നമ്മുടെ ചലഞ്ചസ് എന്ന് പറയുന്നത് ഇത്രയാണ് പിന്നെ എത്ര ആപ്ലിക്കൻസ് ഉണ്ട് എത്ര വേക്കൻസീസ് ഉണ്ട് അപ്പോൾ അതിൽ ലേറ്റസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ്റെ സ്റ്റാറ്റസ് നമ്മുടെ കേരള PSC പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഞാൻ അതിലേക്കാണ് പോകുന്നത് പിന്നെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു പോയിന്റ് കൂടി ഞാനിവിടെ പറയുന്നുണ്ടാവും ദാറ്റ് ഇസ് ക്വാളിഫിക്കേഷൻ റേഷ്യോ എന്തായിരിക്കും അതായത് ഈ ഒരു എക്സാം എഴുതുമ്പോൾ എത്രത്തോളം ആൾക്കാർക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ക്വാളിഫിക്കേഷൻ റേഷ്യോ കൂടി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം കാരണം ഈ ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ നമ്മുടെ പകുതി ജോലി കഴിഞ്ഞു ഇത്രയും അറിയാമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് ലെവലിലേക്ക് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തമായ ധാരണ നമുക്കുണ്ടാവും ഇത് നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ടായിരിക്കണം അല്ലാതെ വെറുതെ ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ട് പോയി ഒരു എക്സാം എഴുതി നോക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിച്ച ഒരു റിസൾട്ട് ഒരിക്കലും കിട്ടില്ല അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രസൻ്റ്ലി ഉള്ള നോട്ടിഫിക്കേഷൻ സ്റ്റാറ്റസ് നോക്കാം അപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാറ്റസാണിത് ഏകദേശം ടോട്ടൽ ആപ്ലിക്കൻസ് എന്ന് പറയുന്നത് 43,560 ഇത്രയും ആൾക്കാർ ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ നോക്കുക ഇവിടെ ക്വാളിഫിക്കേഷൻ റേഷ്യോ എന്ന് പറയുന്നത് ടോട്ടൽ ആപ്ലിക്കൻസ് ഏകദേശം 40,000 പേരാണ് ഇതിൽ നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് നമ്മളുടെ ഒരു സേഫ് സൈഡിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം പറയാം ഇതിൽ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു 50% ആൾക്കാരെ ഉള്ളൂ എന്ന് വിചാരിക്കുക അതായത് ഒരു 20,000 ആണെന്ന് വിചാരിക്കുക നമ്മുടെ ഇപ്പോഴത്തെ അവൈലബിൾ വേക്കൻസീസ് എന്ന് പറയുന്നത് 217 അപ്പോൾ കഴിഞ്ഞ തവണ ഏകദേശം 700-730 റിക്രൂട്ട്മെൻറ്റ് നടന്നൊരു പോസ്റ്റാണ് അപ്പോൾ അത്രയും വന്നില്ലെങ്കിൽ പോലും നമുക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 217 വേക്കൻസീസ് ഇപ്പോൾ അവൈലബിൾ ആണ് അപ്പോൾ നമ്മളൊരു ക്വാളിഫിക്കേഷൻ റേഷ്യോ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഏകദേശം 40,000 ആൾക്കാർ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട് നമുക്കതിലൊരു വാലിഡ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഒരു 20,000 ആയിട്ട് എടുക്കാം ഇത് തന്നെ ഞാൻ ചിലപ്പോൾ ഒരു ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതായിരിക്കാം നമുക്ക് വേണമെങ്കിൽ 20,000 തന്നെ എടുക്കാം അപ്പോൾ ഈ 20,000 വരുന്ന ഒരു കോമ്പറ്റീഷനിൽ നമ്മൾ കമ്പീറ്റ് ചെയ്യുന്ന എത്ര വേക്കൻസി വേണ്ടിയാണ് ഇവിടെ 217 ആണല്ലേ ഇപ്പോൾ ഇതിനെ ഞാനൊന്ന് എക്സാജറേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യണം അടുത്ത ഈ റാങ്ക് ലിസ്റ്റ് വന്ന് പിന്നെയും ഒരു 3 ഈ റാങ്ക് ലിസ്റ്റ് വാലിഡ് ആയിരിക്കുന്ന അത്രയും കാലം നമുക്ക് വരാവുന്ന വേക്കൻസി എന്ന് പറയുന്ന ഒരു 400-500 ഇടയിൽ വരും എന്ന് നമ്മൾ വിചാരിക്കുക അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ 400 വേക്കൻസീസ് ഔട്ട് ഓഫ്
20,000 നമുക്ക് ഒരു
solid study plan. Because we study plan,
ഒരു റിയൽ ലൈഫ് അനോളജി വെച്ച് ഞാൻ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് ചിലപ്പോൾ ഇതെനിക്ക് തോന്നിയൊരു കാര്യമാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇവിടെ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനെ നമുക്കൊരു 4x100 meter റിലേ ആയിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താം. അതായത് നമ്മുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു 4x100 meter റിലേ ആണ്. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരാണ്, വേറെ ആളെ അറിയില്ലെങ്കിലും നമുക്ക് ഈ വ്യക്തി എന്തായാലും അറിയാം, ഉസൈൻ ബോൾട്ട് ആണ് അല്ലേ. അപ്പം നമ്മൾ ഈ ഒരു 4x100 meter റിലേ നമ്മുടെ പ്രിപ്പറേഷൻ ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ നമുക്കറിയാം എല്ലാവരുടെ പെർഫോമൻസും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇവിടെ എപ്പോഴും ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഏറ്റവും ലാസ്റ്റ് ലാപ്പ് ഓടുന്നത്, ഏറ്റവും ലാസ്റ്റ് റൗണ്ട് ഓടുന്നത് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും ലാസ്റ്റ് റൗണ്ട് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച രീതിയിലായിരിക്കണം. അതേപോലെ തന്നെ ഇവിടെ ഏറ്റവും ലാസ്റ്റ് റൗണ്ട് ഓടുന്നത് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ ആയിരിക്കും, അതായത് ഉസൈൻ ബോൾട്ട് ആയിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏറ്റവും ലാസ്റ്റ് റൗണ്ട് ഈ റിലേയിൽ എപ്പോഴും ഓടുന്നത് ഉസൈൻ ബോൾട്ട് തന്നെയാണ്. അതേപോലെ ആയിരിക്കണം നമ്മൾ ഇനിയുള്ള ഈ 70 days നമ്മുടെ പെർഫോമൻസ്, നമ്മളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് രീതിയിൽ തന്നെ നമ്മൾ പെർഫോം ചെയ്യുക. ദാറ്റ് ഈസ് യുവർ ലാസ്റ്റ് ലാപ്പ്, അതായത് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഡിമാൻഡ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഈ 70 days ചെയ്യാൻ പറ്റുമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഈ ബാക്കിയുള്ളവരുടെ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഓടിയത് കൊണ്ടുണ്ടായ ഏതെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടാവുകയാണെങ്കിൽ, നമ്മുടെ ഇതുവരെയുള്ള പ്രിപ്പറേഷനിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ, നമുക്കത് ലാസ്റ്റ് റൗണ്ടിൽ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഓവർകം ചെയ്യാൻ പറ്റും. ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് കൺവേ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രിപ്പറേഷൻ, ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ലാസ്റ്റ് റൗണ്ട് പ്രിപ്പറേഷൻ നിങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ, ഈ 70 days വളരെ വലിയൊരു കാലയളവാണെന്ന് തന്നെ വിചാരിച്ച് നിങ്ങൾ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകുക, കോൺഫിഡൻസോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു എക്സാം മാത്രമല്ല, ഇനിയും എക്സാംസ് ഓൾറെഡി ഡിക്ലെയർ ചെയ്ത എക്സാംസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ ഈ പ്രിപ്പറേഷൻ ഒരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ വീണ്ടും ഞാൻ നമ്മുടെ കോഴ്സിലേക്ക് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ലിമിറ്റഡ് സ്റ്റഡിയാണ്, സിലബസ് വാസ്റ്റ് ആണ്. അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ക്യാപ്സ്യൂൾ സ്റ്റഡി പോലെ ഒരു ഫോമാറ്റ് ആയിരിക്കും നമ്മൾ ഫോളോ ചെയ്യുക. വീഡിയോ സെഷൻസ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ ക്യാപ്സ്യൂൾ സ്റ്റഡിയും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു മിക്സഡ് ബാഗ് ഓഫ് വീഡിയോസും അതുപോലെ തന്നെ മിക്സഡ് ബാഗ് ഓഫ് ടെസ്റ്റ് ഒക്കെ ആയിരിക്കും നമ്മൾ അറ്റൻഡ് ചെയ്യുക. നമുക്ക് ഏറ്റവും നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ നമ്മുടെ ടെസ്റ്റുകളും അതുപോലെ തന്നെ ക്ലാസ്സസും ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സ്കോർ ക്യാപ്സ്യൂൾ വീഡിയോസ്, നിങ്ങൾക്ക് അതിൻ്റെ ഡെമോ വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്യൂ കാർഡ്സിൻ്റെ ഡിസ്കഷൻ നമ്മൾ അത് ഓൾറെഡി തന്നെ നമ്മുടെ ഡിഗ്രി ലെവലിൽ ചെയ്താണ്. അതുപോലെ തന്നെ അതിലൂടെ നമ്മൾ ക്യാപ്സ്യൂൾസിലൂടെയും ക്യൂ കാർഡ്സിലൂടെയും നമ്മൾ പെട്ടെന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ റിവൈസ് ചെയ്യാനും നമ്മൾ ശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ഈ കോഴ്സിൽ വരുന്നത്. പിന്നെ നമ്മൾ ഈ ലൈറ്റ്നിംഗ് ബാച്ച്, 70 days ലൈറ്റ്നിംഗ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 27th, ദാറ്റ് ഇസ് 27th നവംബർ സൺഡേ ആയിരിക്കും നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളുടെ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതിന് മുമ്പ് നമ്മൾ ആദ്യം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏത് രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നിങ്ങളുടെ കോമ്പറ്റീഷൻ, നമ്മുടെ ചലഞ്ചസ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു സ്ട്രാറ്റജി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മളവിടെ പകുതി വിജയിച്ചു കഴിഞ്ഞു. പിന്നെ ആ സ്ട്രാറ്റജിക്ക് ഒത്ത് നമ്മൾ ഉയർന്നാൽ മാത്രം മതി, ആ കോമ്പറ്റീഷനൊട്ട് ഉയർന്നാൽ മാത്രം മതി. അപ്പോൾ അതിനാവശ്യത്തേക്കുള്ള സമയമുണ്ട്, കോൺഫിഡൻസ് ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ലോട്ട് ഫോർ വാച്ചിങ്. സ്റ്റേ ട്യൂൺഡ് വിത്ത് സ്കോർ അക്കാഡമി.